പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതാണ് ചിക്കൻ ഗ്രില്ല്. നമ്മൾ പച്ച മസാലകൾ ഉപയോഗിച്ചാണ്. നമുക്കതിൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് നമുക്ക് പേസ്റ്റ് ആക്കി എടുക്കണം. പുതിനയില, മല്ലിയില, സ്പൈസിനനുസരിച്ച് ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ഫുള്ള് ഗാർലിക്ക്, ഒരു ഓണിയൻ, 2 കഷ്ണം ഇഞ്ചി, കുറച്ച് മസ്റ്റാർഡ് പേസ്റ്റ്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ 2 സ്പൂൺ ഇടുന്നുണ്ട്. അതിൽ പേസ്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. കുറച്ച് ജീരകപ്പൊടി, 1/2 സ്പൂണ് ജീരകപ്പൊടി. രണ്ട് സ്പൂണ് നിറച്ച് മസ്റ്റാർഡ് പേസ്റ്റ്. നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്, അധികം ലൂസാവരുത്, ടൈറ്റ് ആക്കിയിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. കോഴി എടുത്തുകൊണ്ട് ഹാഫ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് മാഗ്നേറ്റ് ചെയ്യാം. മാഗ്നേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതൊന്ന് കുത്തി കൊടുക്കണം. ശരിക്കും അടിച്ചാൽ മതി. അടിക്കാതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കത്തിയിട്ട് കട്ടിൻ്റെ ഭാഗത്തൊന്ന് കുത്തിയിട്ട് ഇതാക്കുക. അപ്പം മസാല ശരിക്കും പിടിക്കും. ഇതേപോലെ നമ്മൾ ഈ ജസ്റ്റ് പീസൊക്കെ ഒന്ന് ശരിക്കൊന്ന് കുത്തി കൊടുക്കും. മസാല ശരിക്കും ഇറങ്ങിക്കോളും. എല്ലാ ചിക്കനും ഇതേപോലെ കത്തിയിട്ട് ഒന്ന് ഡ്രസ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി മസാല ഇടാം. ഇതേപോലെ നമ്മൾ മസാല ശരിക്കും തേച്ചിട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചു. നമ്മളൊരു ഗ്രീൻ മസാലയാണ് ട്രൈ ചെയ്യണത്. അധികം മുളക് പൊടി ഒന്നും ഉപയോഗിച്ചില്ല, ഗ്രീൻ ചില്ലിയാണ് ഉപയോഗിച്ചത്. ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് ഉഷാറാക്കിയിട്ട് എല്ലാ മസാലയും ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് നമുക്കിനി 2-3 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. ശരിക്കും മസാല അതിന് പിടിക്കണം. എന്നിട്ട് നമുക്ക് ചാർക്കോൾ സെറ്റ് ചെയ്തിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു അലുമിനിയം ഫോയിൽ കൊണ്ട് അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം ഒരു 3 മണിക്കൂർ. ശരിക്കും മസാലയൊക്കെ അത് പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് ചാർക്കോൾ സെറ്റ് ചെയ്തിട്ട് ഗ്രില്ല് ചെയ്യാം. നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള ചാർക്കോൾ കത്തിക്കാണ്. അതിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളെ കരി ഏകദേശം നല്ല കത്തി വരുന്നുണ്ട്. നമുക്ക് എല്ലായിടത്തും ഒന്ന് കത്തിപ്പിടിച്ചതിന് ശേഷം, നമ്മളെ ലിക്വിഡൊക്കെ ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് കത്തിപ്പിടിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് വീശിയിട്ട്, ചെറിയ ടേബിൾ ഫാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. നമ്മളിവിടെ ഒരു ചട്ട കൊണ്ട് വീശി കനൽ പിടിപ്പിക്കുകയാണ്. അപ്പോൾ നല്ല കനൽ പിടിച്ചതിന് ശേഷം നമുക്കത് ബേസിൽ എല്ലായിടത്തും ഒന്ന് തട്ടി ലെവലാക്കിയിട്ട് നമ്മൾ ചിക്കൻ നമുക്ക് ഗ്രിൽ പേടുമ്പോൾ വെച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിൽ വെച്ചെടുക്കാം. അപ്പോൾ ഏകദേശം കറിയൊക്കെ എല്ലാം തീ കനലായിട്ടുണ്ട്. നമുക്കതൊന്ന് ലെവലാക്കിയിട്ട് നമ്മൾ ചിക്കൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ നമ്മൾ ഗ്രിൽ പേടുമ്പോൾ വെക്കാം. നമുക്കൊരു 4 പീസ് പോവുള്ളൊരു ഒറ്റ ട്രിപ്പിൽ. നമ്മളത്
4 പീസ് ശരിക്കും ലെവലാക്കി വെച്ചതിന് ശേഷം നമുക്ക് കനലിലേക്ക് വെക്കാം. നല്ല ഹൈറ്റ് അധികമില്ല നമ്മളെ ട്രാക്ക്, അപ്പോൾ അത് തീ നല്ല ചൂട് പെട്ടെന്ന് തട്ടും. അപ്പോൾ 2 സൈഡും പെട്ടെന്ന് മാറ്റി കൊടുത്തുകൊണ്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ കനൽ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ അതിലേക്ക് വെക്കുക. നമ്മൾ ചിക്കൻ്റെ ഒരു ഭാഗം ഏകദേശം ചൂട് കെട്ടിയിട്ടുണ്ട്. നമ്മൾ വെന്തിട്ടില്ല. അപ്പോൾ നമ്മളതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് 2 സൈഡും വേവിച്ചെടുക്കുക. ഏകദേശം ആയിട്ടുണ്ട് ഒരു ഭാഗം. നമുക്കൊന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. നമ്മളത് മറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഭാഗം കൂടി ശരിയായിട്ട് ഈ ഭാഗം ഒന്നും കൂടി നമുക്ക് വേവിക്കാണ്ട് നമുക്കത് റെഡിയാക്കി എടുക്കാം. നമ്മൾ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടുത്ത ട്രിപ്പ് കൂടി വെക്കാം. ഞങ്ങളൊരു 10 പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയതാണ്. നമ്മൾ അടുത്ത ട്രിപ്പ് വെക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ടാമത് ചിക്കനൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്കിതും കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കൊരു പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.